നമസ്കാരം. പി ജയരാജനെ ഓർത്തിപ്പോ സോഷ്യൽ മീഡിയയിൽ വലിയ വിഭാഗം നിലവിളിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ സംസ്ഥാന കമ്മിറ്റിയിൽ എടുത്തില്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയില്ല. അദ്ദേഹം സി പി എമ്മിന്റെ യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തെ വെട്ടിയൊതുക്കാനായിട്ട് പിണറായി വിജയനും കണ്ണൂർ ലോബിയും ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ചിലർ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഉയർത്തി വിടുന്നത് കാണാനിടയായി. എന്തൊരു ദുഃഖമാണ് പി ജയരാജനെ ഓർത്ത്. പി ജയരാജൻ ഉണ്ടായിരിക്കുന്ന ഈ വിഷമത്തിൽ അവരുടെ ഈ കണ്ണീരും സങ്കടവും അദ്ദേഹത്തിന്റെ പേരിൽ ചില ഫേക്ക് ഐഡികളിൽ നിന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ചില സംഭവങ്ങളൊക്കെ കണ്ടാൽ ജയരാജന് കിട്ടാത്തതിനേക്കാൾ ദുഃഖം ഇവർക്കുണ്ടെന്ന് തോന്നും. അത് പി ജെ ആർമിയുടെ പേരിലൊക്കെയാണ് ഈ സാധനം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ ആത്മാർത്ഥത ഒന്ന് പരിശോധിക്കണം. കണ്ണൂരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പി ജെ അല്ലെങ്കിൽ പി ജയരാജൻ എന്ന വ്യക്തി അവിടുത്തെ സാധാരണക്കാർക്കും പാർട്ടിക്കാർക്കെല്ലാം വളരെ സ്വാധീനമുള്ള അല്ലെങ്കിൽ വളരെ സ്വീകാര്യനായ ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ പല ഇടപെടലുകളും, അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും അല്ലാത്ത സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹം നടത്തുന്ന ഇടപെടലും കൊണ്ട് അദ്ദേഹത്തിന് അവിടുത്തെ പാർട്ടിക്കാർക്കിടയിൽ വലിയ ജനസ്വാധീനം ഉണ്ടാക്കി എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം വ്യക്തിയല്ല പ്രസ്ഥാനമാണ് വലുത് എന്നുള്ള ആശയം അല്ലെങ്കിൽ തത്വശാസ്ത്രം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ വ്യക്തി ആരാധനയ്ക്ക് ഒരു തരത്തിലും അംഗീകാരമില്ല എന്നുള്ളത് ഒരു കാര്യം. എന്നാലും അതവിടെ നിൽക്കട്ടെ. വ്യക്തികൾക്ക് ഒരാളെ ആദരിക്കുന്നതിനോ അയാളെ സ്നേഹിക്കുന്നതിനോ സ്വീകരിക്കുന്നതിനോ ഇഷ്ടപ്പെടുന്നതിനോ ഇതിനൊന്നും ഒരു തരത്തിലും ഒരിടത്തും നിയന്ത്രണം ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഓരോ വ്യക്തിയുടെ സ്വാതന്ത്ര്യം തന്നെയാണ്. പക്ഷേ ഈ ജയരാജനെ കുറിച്ച് തന്നെ ഇപ്പോ മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിന് കൊടുക്കാത്തതിൽ വലിയ കണ്ണൂർ ലോബിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. കുറച്ചു കാലം മുമ്പൊക്കെ ഒന്ന് പുറകിലോട്ട് പരിശോധിച്ചാൽ മതി, ജയരാജനെ കുറിച്ച് ഇവർ തന്നെ എഴുതിയിരുന്ന പല വാചകങ്ങളുണ്ട്. കൊലയാളി, അല്ലെങ്കിൽ കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താവ്. ഇത് ഒന്ന് രണ്ട് സംഭവത്തിലല്ല, പല പല സംഭവങ്ങളുണ്ട്. ഷുഹൈബ് വധക്കേസ് വന്നപ്പോഴും അല്ലെങ്കിൽ കൃപേ ശരത്ലാൽ വധക്കേസൊക്കെ വന്നപ്പോൾ ജയരാജനെതിരെ ഇവർ പ്രയോഗിച്ച വാക്കുകൾ അല്ലെങ്കിൽ ജയരാജനെതിരെ ഇവർ ഉന്നയിച്ച വിമർശനങ്ങൾ ഇതെല്ലാം ഇപ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് അങ്ങ് മാഞ്ഞു പോയിരിക്കുകയാണ്. ജയരാജനെ പോലൊരു വ്യക്തി ഒരുപക്ഷെ കണ്ണൂർ രാഷ്ട്രീയം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ പിണറായി വിജയനെയും ഇ പി ജയരാജനെയും എം വി ജയരാജനെയും ഒക്കെ വെച്ച് തുലനം ചെയ്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന് കുറെ കൂടി ജനസ്വാധീനമുണ്ട്. ആ വസ്തുത മുൻനിർത്തിക്കൊണ്ട് ഒരു പാർട്ടിക്കകത്ത് അത് ഉയർത്തിക്കാട്ടി കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുകയാണ്. ഇതൊന്നും കൊണ്ട് തകർന്നു പോകുന്ന സംവിധാനമല്ല. പ്രത്യേകിച്ച് ജയരാജന്റെ ഒരു ആറ്റിറ്റ്യൂഡുണ്ട്. ജയരാജന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു നേതാവാണ്. എത്രയോ തവണ കണ്ടതാണ്, അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി വടകരയിൽ മത്സരിക്കാനായിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയോഗിച്ചപ്പോൾ അദ്ദേഹത്തിനില്ലാത്ത വിഷമമാണ് ഇവിടുത്തെ കുറെ മാധ്യമങ്ങൾക്കും കുറച്ച് സൈബർ ഒളിയിടങ്ങളിൽ ഇരുന്ന് അദ്ദേഹത്തെ എങ്ങനെ തകർക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന കുറെ ഫേക്ക് ഐഡിയസിനും. അല്ലാതെ അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി വർത്തമാനം പറയുന്നതല്ല. അദ്ദേഹത്തെ സെക്രട്ടേറിയറ്റ് എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടില്ല, പരസ്യമായ ഒരു വാചകം പറഞ്ഞിട്ടില്ല. അച്ചടക്കമുള്ള ഒരു പാർട്ടിക്കാരനെ പോലെ പാർട്ടിയെടുത്ത തീരുമാനത്തിനൊപ്പം അദ്ദേഹം നിന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പോ അങ്ങനെ ഒരു വ്യക്തിക്ക് അസംതൃപ്തി ഉണ്ടെന്ന് ചിലർക്കങ്ങ് തോന്നുക, അതങ്ങ് പ്രചരിപ്പിക്കുക. ഈ പാർട്ടി സംവിധാനങ്ങൾ അനുസരിച്ച് ഓരോ മേഖലകളിൽ ചർച്ചകൾക്കൊടുവിൽ ഓരോ നേതാക്കന്മാരെ ഓരോരോ പദവികളിലേക്ക് എടുക്കാറുണ്ട്. ആ തീരുമാനങ്ങൾ കൈക്കൊള്ളുക അതൊരു സംഘടനാ സംവിധാനമാണ്. അത് ഒരു യഥാർത്ഥ പാർട്ടിക്കാരനാണെങ്കിൽ ആ തീരുമാനത്തെ അംഗീകരിച്ച് അതിനോടൊപ്പം മുന്നോട്ട് പോകുന്ന ഒരു ശൈലിയാണ് പൊതുവെ ഈ പാർട്ടിക്കകത്ത് ഉണ്ടാകാറുള്ളത്. അതേ രീതിക്ക് അണുകിയുടെ വ്യത്യാസം വരാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് പി ജയരാജൻ. അദ്ദേഹം നേരത്തെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിട്ട് അദ്ദേഹത്തിന് ആ സ്ഥാനം തിരികെ നൽകിയില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ ഒരുപാട് അലമുറയിടുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വിഷയത്തോട് ഒരു കാലത്തും അദ്ദേഹം വൈകാരികമായി പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോഴും നിലവിൽ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്, സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എടുക്കാത്തത് കൊണ്ടാണ് ഇവർക്കിപ്പോ ദുഃഖമുണ്ടായിരിക്കുന്നത്. എന്തായാലും പി ജയരാജന് വേണ്ടി ഇങ്ങനെയെങ്കിലൊക്കെ കണ്ണീര് പൊഴിക്കാൻ ഇവർ തയ്യാറാകുന്നുണ്ടല്ലോ. കുറച്ചു കാലത്തെങ്കിലും അദ്ദേഹം കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ ആളാണെന്നും കൊലപാതകിയാണെന്നും അല്ലെങ്കിൽ കണ്ണൂരിൽ നടന്ന അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്ന വ്യക്തിയാണെന്നുള്ള ആരോപണങ്ങൾക്കൊരു അയവ് വരുന്നുണ്ടല്ലോ. അത് തന്നെ വലിയ കാര്യമാണ്. ഒരു വ്യക്തിയെ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ചത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാണ്. ഒരുപക്ഷെ കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ ഇരയായിട്ട് കൂടിയാണ് അദ്ദേഹം ഇന്നും ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തിനുണ്ടായിരിക്കുന്ന അംഗഭംഗങ്ങളല്ല, അത് ഈ കണ്ണൂർ രാഷ്ട്രീയത്തിലെ കൊലക്കത്തി രാഷ്ട്രീയ ഭാഗത്തിന്റെ ഭാഗമായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. തിരുവോണ നാളിലാണ് വീട്ടിൽ കയറി ആക്രമിച്ച് കൊലപ്പെടുത്തി എന്ന് കരുതി ഇറങ്ങിപ്പോകുമ്പോൾ അവിടെ നിന്ന് ഉയർകൊണ്ട് തിരിച്ചു വന്നൊരു വ്യക്തിയാണ് പി ജയരാജൻ. അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയ പാർട്ടിയോട്, അതായത് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷത്തോടുള്ള ഒരു മനോ ഐക്യം, അത് തകർക്കാൻ പറ്റുമോ എന്നാണ് ചിലർ ശ്രമിക്കുന്നത്. ഈ നേതാക്കന്മാരായാൽ കോൺഗ്രസിലും മറ്റിടങ്ങളിലൊക്കെ അധികാരവും
പദവികള് മാത്രമാണല്ലോ പരിഗണിക്കപ്പെടുന്നത്. അത് കിട്ടാത്ത വ്യക്തിക്ക് എന്തെങ്കിലും അസംതൃപ്തി രേഖപ്പെടുത്തി അതേ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നതിനൊക്കെ അർത്ഥമുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ അത് മാധ്യമങ്ങൾ ആഘോഷിക്കപ്പെടുമ്പോൾ അവരുടെ വാചകങ്ങളായി മാത്രമേ പരിഗണിക്കാൻ കഴിയൂ. ജയരാജൻ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോഴാണ് അത് അദ്ദേഹത്തിന്റെ വാചകങ്ങളായി മാറുന്നത്. പിന്നെ വെട്ടിനിരത്തലും ഒതുക്കലൊക്കെ മാധ്യമങ്ങളെ കണ്ടത്തിലാണെന്നോ ഈ മാധ്യമങ്ങൾ പറഞ്ഞതും വിലയിരുത്തിയതും അല്ലെങ്കിൽ അവർ ചൂണ്ടിക്കാട്ടുന്നതൊക്കെ ശരിയാണെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയ സംവിധാനം കേരളത്തിൽ ഇനി ഉണ്ടാകില്ല എന്ന് പോലും പരാമർശിച്ച മാധ്യമ പ്രവർത്തകർ ഈ നാട്ടിലുള്ളതാണ്. അതുകൊണ്ട് അവരുടെ മുതലക്കണ്ണീരൊന്നും ആരും വിലകൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ജയരാജനെ പോലൊരു വ്യക്തി അത് ഇടതുപക്ഷത്തിന്റെ കണ്ണൂർ രാഷ്ട്രീയത്തെയോ അല്ലെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തെയോ സംബന്ധിച്ച് അത്യന്താപേക്ഷിതം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഇടപെടൽ, അദ്ദേഹത്തിന്റെ ശൈലി ഇതൊക്കെ കണ്ണൂർ മേഖലയിൽ പാർട്ടിക്ക് വലിയ സ്വാധീനം ഉണ്ടാക്കാൻ സഹായിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തെ എവിടെയാണ് പാർട്ടി കൈയൊഴിഞ്ഞു എന്ന് പറയുന്നത്? അദ്ദേഹത്തിന് ലോക്സഭയിൽ മത്സരിക്കാൻ അവസരം കൊടുത്തു. അദ്ദേഹത്തിന് ഇപ്പോൾ ഖാദി ബോർഡ് ചെയർമാനാക്കിയിരിക്കുകയാണ്. ഒരു ഉത്തരവാദിത്വമില്ലാതെ തള്ളിക്കളഞ്ഞിട്ടൊന്നുമില്ല. അദ്ദേഹത്തിനെ പോലൊരു വ്യക്തിക്ക് ചിലർ ആഗ്രഹിക്കുന്ന പദവി കൊടുത്താലേ അംഗീകരിക്കപ്പെടുമെന്ന് തോന്നിയാൽ അതൊന്നും കൊടുക്കുന്ന ഒരു സംവിധാനമല്ല ഈ ഇടത് രാഷ്ട്രീയ പാർട്ടി എന്ന് അത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർ മനസ്സിലാക്കുന്നതാണ് നല്ലത്. അല്ലാതെ നിങ്ങൾ പി ജയരാജന്റെ നാവായി ഈ നാടിനോട് സംസാരിക്കുമ്പോൾ അത് പി ജയരാജന്റെ സ്റ്റേറ്റ്മെന്റായി ഒരിക്കലും മാറുകയില്ല. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം പറയട്ടെ അദ്ദേഹത്തിന് അതിലൊക്കെ അതൃപ്തിയുണ്ട്, അസംതൃപ്തിയുണ്ട്, അല്ലെങ്കിൽ വിഷമമുണ്ട്, തന്നോട് കാണിച്ചത് നീതികേടാണെന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തെ ഈ നടപടികൾ വിഷമിപ്പിച്ചു അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒതുക്കി തീർത്തു എന്ന് പറയാൻ കഴിയുക. അല്ലാതെ മാധ്യമങ്ങൾ ആരുടെയെങ്കിലൊക്കെ നാവായി ജയരാജന് വേണ്ടി സംസാരിക്കുമ്പോൾ അതൊന്നും അദ്ദേഹത്തെ പോലെ തറകളഞ്ഞെടുത്ത ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ചിലരുടെ ജൽപ്പനങ്ങൾ മാത്രമാണെന്ന് ചില കോണുകളിൽ അദ്ദേഹം പറഞ്ഞു വെച്ച വാക്കുകൾ കൊണ്ട് തന്നെ അതിനെ അടിവരയിട്ട് നിർത്തുന്നതാണ് നല്ലത് അല്ലെങ്കിൽ ഉചിതമെന്ന് പറയേണ്ടി വരികയാണ്.